ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ന്യൂ ഹോളണ്ട് 5500 എന്ന ഡ്യുവൽ ക്ലച്ച് ട്രാക്ടറാണ്. ഇത് വണ്ടി കൊടുക്കാനുള്ള വണ്ടിയാണ്, സെയിലിനുള്ള വണ്ടിയാണ്. ഇതിൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഓക്കെ. പവർ സ്റ്റിയറിങ്, ഡ്യുവൽ ക്ലച്ച്, ഓയിൽ ബ്രേക്ക്, അങ്ങനെ റിവേഴ്സ് PTO എല്ലാം നിറഞ്ഞ വണ്ടിയാണ്. 55 HP ആണ് ഇതിൻ്റെ പവർ. താല്പര്യമുള്ളൊരു നമ്പറിൽ വിളിക്കാം. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ഓക്കെ.